ഹലോ വെൽക്കം ടു അവർ ചാനൽ മോം ആൻഡ് മിലി. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിലോട്ട് നമ്മൾ റവപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ റവപ്പൊടി ഒരു 4 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഞാനിത് ഈ ഒരു വലുപ്പത്തിലുള്ള സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് 4 ടേബിൾ സ്പൂൺ 4 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ പത്തിരി, ഇഡ്ഡലി, ദോശ, നൂൽപുട്ട്, അപ്പം അതൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, നൈസ് പൊടി, അതും ഒരു 4 ടേബിൾ സ്പൂണാണ് വേണ്ടത്. അതും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് റവയും അതും സെയിം. ഇനി വേണ്ടത് നമ്മുടെ ഗരം മസാല, അതൊരു 1/4 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ കുത്തിപ്പൊടിച്ച മുളക് പൊടി ഉണ്ടല്ലോ, അതായത് ചില്ലി ഫ്ലേക്സ്, കുത്തിപ്പൊടിച്ച മുളക് പൊടി, അതൊരു 1/2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള ഞാൻ ചോപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ വേണ്ടത് 2 ഗ്രീൻ ചില്ലി, കുറച്ച് കറിവേപ്പില. പിന്നെ വേണ്ടത് ഈ ഒരു പീസ് വലുപ്പത്തിലുള്ള ജിഞ്ചറാണ്. ഇത് മൂന്നും ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ചോപ്പ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി 2 പിടി തേങ്ങ, നമ്മുടെ കൈ കൊണ്ട് തന്നെ 2 പിടി കോക്കനട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 പിടി കോക്കനട്ടും ആയി. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു എഗ്ഗ് മതി. ഒരു മീഡിയം സൈസ് എഗ്ഗാണ്, അത് മതി. എന്നിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം തന്നെ വെള്ളം കുറേ ഒഴിക്കരുത്, വല്ലാതെ ലൂസായി പോവും. കുറച്ച് കട്ടിയായിട്ട് വേണം കിട്ടാൻ. അതുകൊണ്ട് ആദ്യം കുറച്ച് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ആഡ് ചെയ്ത് വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. വല്ലാതെ ലൂസ് ആവരുത്. നമ്മൾ നേരെ സ്പൂൺ കൊണ്ട് തന്നെയാണ് നമ്മൾ ഓയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കണ്ടോ കറക്റ്റായിട്ടുണ്ട് വെള്ളം. ഈ ഒരു ഇത്രയും കട്ടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിലും കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റണം. എന്നിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ ചൂടായ ഓയിലിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു 15 to 20 മിനിറ്റ്സ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം നമ്മുടെ റവയൊക്കെ ഒന്ന് റെഡി ആവണമല്ലോ. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഓരോരോ സ്പൂൺ വെച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് അതുപോലെ നമുക്കൊന്ന് ഒരു സൈഡ് ആവുമ്പോൾ തന്നെ ഇങ്ങനെ ഇതായി വരും. കണ്ടോ, തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. തന്നെ അതിങ്ങനെ ഒരു സൈഡ് റെഡി ആവുമ്പോൾ വിട്ടുപോരും. നമുക്ക് തിരിച്ചിട്ടൊക്കെ കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്, മറ്റേ സൈഡും കൂടി ഒന്നും കൂടി ഒന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കണം. ഞാൻ കുറച്ച് ഓയിൽ ആഡ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് അധികം ഓയിൽ ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈം നിങ്ങൾക്ക് 2 or 3 or 4 എങ്ങനെയാണ് നിങ്ങളുടെ. പിന്നെ നിങ്ങൾ വലിയ ഇതിപ്പോൾ ഞാൻ ഇങ്ങനത്തെ ചീനച്ചട്ടി എടുത്തുകൊണ്ടാണ്, വലിയ പാനൊക്കെ എടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് കുറേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഓയിൽ യൂസ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഓരോന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. കണ്ടോ, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്ന് നമുക്കിനിയിപ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇതിന് ഞാൻ ജസ്റ്റ് സോസ് സൈഡിൽ ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സോസ് ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. പിന്നെ മോളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് സോസ് ആഡ് ചെയ്ത് മോളെ കാണിക്കാൻ വേണ്ടി അങ്ങ് ഒഴിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സ്നാക്കാണ്. അപ്പം ഞാനെന്നും പറയുന്ന പോലെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബൈ, താങ്ക് യു.